നമസ്കാരം. പിണറായി സർക്കാർ സർവവും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മന്ത്രിമാർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരായ കേസുകളൊക്കെ ശരവേഗത്തിലാണ് തേച്ചുമാച്ചു കളയുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാതെ നിൽക്കുന്ന മാണിക്കെതിരായ 100 കോടിയുടെ കോഴി നികുതി കേസും സ്വാഹ. പാലമിട്ട് മാണിയെ ഇക്കരെ എത്തിക്കാനുള്ള എളുപ്പമാർഗം, അല്ലെങ്കിൽ പിന്നെ ബാർ കോഴയിലും ബാറ്ററി കേസിലും കോഴി നികുതി കേസിലും ഒരു തെളിവ് പോലും അവശേഷിക്കാതിരിക്കുമോ? ഖജനാവ് കാലിയെന്ന നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ പാവങ്ങളുടെ പെൻഷൻ പോലും നിഷേധിച്ച് ചെലവ് ചുരുക്കുന്ന സർക്കാരാണ് മുൻ ധനമന്ത്രിയുടെ 100 കോടിയുടെ നികുതി കേസ് എഴുതിത്തള്ളുന്നത്. അഴിമതിക്കാരെ കെട്ടുകെട്ടിക്കാനെന്ന് ഗീർവാണം മുഴക്കി അധികാരത്തിലെത്തി ഞങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ മന്ത്രിമാരും ഇടത് MLA മാരും UDF കാലത്ത് മാണി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കാണിച്ച നാടകമൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഞങ്ങൾക്കറിയണം, ലോക്നാഥ് ബെഹ്റ എന്ന പോലീസ് മേധാവി ചട്ടം ലംഘിച്ച് കഴിഞ്ഞ 11 മാസമായി വിജിലൻസ് തലപ്പത്ത് തുടരുന്നത് എന്തിനെന്ന്, കേസ് ഒഴിവാക്കൽ വേഗത്തിലാക്കാനാണോ എന്ന്. ബെഹ്റയെ നിയമിച്ചതും ആഭ്യന്തര മന്ത്രാലയം അറിഞ്ഞിട്ടില്ല, തുടരുന്നതും അറിഞ്ഞിട്ടില്ല. തച്ചങ്കരിക്കെതിരായ കേസ്, ടോം ജോസിനെതിരായ കേസ്, രാഹുൽ ആർ നായർക്കെതിരായ കേസ്, ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ കേസുകളുടെ പട്ടിക തന്നെയുണ്ട്. ക്ലീൻ ചിറ്റ് നൽകിയവേ. സർക്കാരിന്റെ സ്വന്തം നാഥനായ ലോക്നാഥ് ബെഹ്റ ചട്ടലംഘനത്തിലൂടെ വിജിലൻസ് തലപ്പത്ത് തുടരുമ്പോൾ സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഇതാണ്, വെറുതെ വിടാനോ വിജിലൻസ്? കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല, ആം ആദ്മി പാർട്ടി സംസ്ഥാന കൺവീനർ CR നീലകണ്ഠൻ, വിവരാവകാശ പ്രവർത്തകൻ DB ബിനു എന്നിവർ ചർച്ചയിൽ. ഇടതു ചിന്തകൻ ഭാസുരേന്ദ്രബാബുവും ടെലിഫോണിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നു. വെറുതെ വിടാനോ വിജിലൻസ് സൂപ്പർ പ്രൈം ടൈം ചർച്ചയിലേക്ക് കിടക്കുകയാണ്. ആദ്യം ശ്രീ ഭാസുരേന്ദ്രബാബു, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കാതെയാണ് ലോക്നാഥ് ബെഹ്റയെ വിജിലൻസ് ഡയറക്ടറായി നിയമിച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രേഖാമൂലമുള്ള മറുപടിയിലാണ് പറയുന്നത്. ഈ 6 മാസത്തിൽ കൂടുതലുള്ള താൽക്കാലിക നിയമനത്തിന് പോലും കേന്ദ്രത്തിന് അനുമതി വേണം. ഇപ്പോൾ ബെഹ്റ തുടരുന്നത് കഴിഞ്ഞ 11 മാസമായി വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത്. ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? അല്ല, അതിനകത്ത് നിങ്ങൾ തന്നെ ആദ്യം പറയുന്നത് കേന്ദ്ര സർക്കാരിനോട് അറിയിച്ചില്ല, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിയുന്നുണ്ടല്ലോ. അത് നമ്മൾ അതിന്റെ വെറാസിറ്റി ഒന്നും നിങ്ങൾ പറയുന്നതിനപ്പുറത്ത് ഒന്നുമില്ല, അത് പോകട്ടെ. ഇനി അത് അംഗീകരിക്കുന്നത് തന്നെ കരുതുക, 6 മാസം കൊണ്ടാണത് അറിയിക്കേണ്ടത്. 6 മാസം കൊണ്ട് സമയത്ത് അറിയിച്ചില്ല എന്നതൊഴിച്ചാൽ 11 മാസത്തിനകത്ത് അറിയിക്കുന്നില്ല എന്ന ഒറ്റ കാര്യം കൊണ്ട് 6 മാസത്തിന് ശേഷമുള്ള ബെഹ്റയുടെ തുടർച്ച അത് എന്താ പറയാ, ഇൻവാലിഡ് ആകും എന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല. ഒരു സർക്കാരിന് അതിന്റെ DGP യെ അവതരിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ എടുക്കുന്നതിനോ അദ്ദേഹത്തെ നിലനിർത്തുന്നതിനോ ഇനി ഇല്ലെങ്കിൽ പിരിച്ചുവിടുന്നതിനോ ഒക്കെ അവകാശമുണ്ട്, മറ്റൊരാളെ വെക്കുന്നതിനോ ഒക്കെ അവകാശമുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ ഡിസ്ക്രിപ്ഷനാണ്. അതുകൊണ്ട് തന്നെ 6 മാസത്തിനുള്ളിൽ അറിയിക്കണം എന്ന കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടാൽ പോലും, അത് താങ്കൾ പറഞ്ഞാണ് എന്റെ അറിവ്, അതിനകത്ത് 5 മാസം കഴിഞ്ഞിട്ട് അറിയിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും, അതുകൊണ്ട് ആ അപ്പോയിന്റ്മെന്റ് വോയിഡ് ആൻഡ് അത് നള്ളിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് അതിനർത്ഥമില്ല എന്നാണ് എന്റെ ധാരണ. ശ്രീ ഭാസുരേന്ദ്രബാബു, DGP പദവി, വിജിലൻസ് ഡയറക്ടർ പദവി, ഇത് രണ്ടും കേഡർ തസ്തികയാണ്. ഈ രണ്ട് സുപ്രധാന തസ്തികയിലും ഒരാൾ തന്നെ വരുമ്പോൾ താല്പര്യങ്ങളുടെ സംഘട്ടനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നിയമനങ്ങൾക്ക് കേന്ദ്രാനുമതി വേണം എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. ആ തീരുമാനം, ആ നിയമമാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അതെ, അങ്ങനെ ലംഘിക്കപ്പെടുന്നത് വഴി ഉണ്ടാകാവുന്ന കോൺസിക്വൻസുകളെ കുറിച്ചല്ലേ താങ്കൾ പറയുന്നത്? അതോ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാത്തതിൽ സംസ്ഥാന സർക്കാർ തെറ്റു കാണിച്ചുവെന്നാണോ, ഇനി അതല്ല അറിയിക്കാത്തത് കൊണ്ട് അതിന് വാലിഡിറ്റി ഇല്ല എന്നാണോ? എന്താണ് വാലിഡിറ്റി ഇല്ല എന്നുള്ളതല്ല, അറിയിച്ചിട്ടില്ല എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച. അങ്ങനെ അറിയിക്കാതെ ഇദ്ദേഹത്തെ 11 മാസമായി അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നതിന് പിന്നിലുള്ള താല്പര്യം എന്താണ്? കാരണം ഇതിപ്പോൾ ഒരു ചോദ്യമല്ല ശ്രീ ഭാസുരേന്ദ്രബാബു. കഴിഞ്ഞ മാസം 15 ഹൈക്കോടതിയും ഇതേ ചോദ്യം ചോദിച്ചിരുന്നു, പുതിയ വിജിലൻസ് ഡയറക്ടറെ നിയമിക്കാത്തത് എന്ത് എന്ന് കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ കോടതിയോട് വിസ്തീർണത്തിൽ കുറച്ചുകൂടി സമയം വേണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. എന്ത് മറുപടി നൽകാൻ തന്നെ സമയം വേണം. എന്തുകൊണ്ട് പുതിയ വിജിലൻസ് ഡയറക്ടറെ നിയമിക്കുന്നില്ല എന്ന കാര്യത്തിൽ ആലോചിച്ച് പരിശോധിച്ച് മറുപടി നൽകാൻ സമയം വേണമെന്ന് പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം വിജിലൻസ് ഡയറക്ടറായി വന്നതിന് ശേഷം നടന്നിരിക്കുന്ന കാര്യങ്ങൾ, അതാണ് സംശയം ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആരുടെ താല്പര്യമാണ്, എന്ത് താല്പര്യം സംരക്ഷിക്കാനാണ്? അല്ല, വിജിലൻസ് ഡയറക്ടറെ നിയമിക്കുക എന്നത് ഒരു അടിസ്ഥാനപരമായ ധർമ്മമാണ് സർക്കാരിന്റെ. താങ്കൾ സൂചിപ്പിക്കുന്നത് മാതിരി തന്നെ ആ കാര്യത്തിൽ ജേക്കബ് തോമസിന് ശേഷം ഒരു ഫുൾ ടൈം വിജിലൻസ് ഡയറക്ടർ ഇല്ല. ഇപ്പോൾ നമുക്ക് അറിയുന്നത് പോലെയാണെങ്കിൽ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് തുടരാൻ തനിക്ക് താല്പര്യമില്ല, കഴിയില്ല, മറ്റു ഉത്തരവാദിത്വ നിർവഹണങ്ങൾ കഴിയാത്തതുകൊണ്ട് എന്ന നിലയ്ക്ക് ബെഹ്റ തന്നെ ഗവൺമെന്റിനെ അറിയിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തെ മാറ്റാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോകട്ടെ, അതല്ല പ്രധാനം. എങ്കിൽ പോലും ഒരു സർക്കാരിന് പ്രത്യേക സാഹചര്യത്തിൽ ഇന്നയാൾ തന്നെ വിജിലൻസിൽ തുടരണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം തന്നെ ഉപയോഗിച്ചത് അധികാര ദുരുപയോഗമാണോ ഇല്ലയോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ പ്രത്യേക സാഹചര്യം എന്താണ് എന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയേണ്ടത്. വിജിലൻസിൽ കൊടുക്കുന്ന കേസുകളിൽ തീർപ്പുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ആരോപണം ഉയരുന്നത് അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ വളരെ വേഗത്തിൽ നടക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥർക്കും മുൻമന്ത്രിമാർക്കുമെതിരെയുള്ള കേസുകളാണെങ്കിൽ അത് ഞാൻ ഫയൽ കണ്ടിട്ട് മതി, അതിന്മേൽ നടപടി എന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായും വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശം നൽകുന്നു. ഇതൊക്കെ എന്തിന്റെ സൂചനകളാണ്? അല്ല, വിജിലൻസ് ഡയറക്ടർ ആരായിരിക്കണം, എത്ര നാളായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. അപ്പോൾ തന്നെ താങ്കൾ സൂചിപ്പിച്ച രണ്ടാമത്തെ ഭാഗമുണ്ട്. ഈ വിജിലൻസ് കേസുകൾ, ഫയൽ ചെയ്യപ്പെടുന്ന വിജിലൻസ് കേസുകൾ വേണ്ടുമെണ്ണം കൈകാര്യം ചെയ്യപ്പെടാത്തത് കൊണ്ട് ശിക്ഷിക്കപ്പെടാതെ പോകുന്നു, അല്ലെങ്കിൽ വേണ്ടുമെണ്ണം ഫലപ്രാപ്തിയിലെത്താതെ പോകുന്നു എന്ന ആക്ഷേപമാണെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്. അത് വിജിലൻസ് ഡയറക്ടറെ വെക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതല്ല. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് സർക്കാരിന്റെ പ്രത്യേക താല്പര്യ പ്രകാരം ബെഹ്റ തുടരുന്നു. സർക്കാരിന് താല്പര്യമുള്ള രീതിയിൽ കേസുകൾ പോകുന്നു എന്നുള്ളത് രണ്ടും രണ്ടായി കാണാൻ സാധിക്കില്ല. ശ്രീ ഭാസുരേന്ദ്രബാബു, ദയവായി തുടരണം. ഞങ്ങളോടൊപ്പം ടെലിഫോൺ ലൈനിൽ താങ്കളിലേക്ക് വരാം. അടുത്ത ഡി ബി ബിനു, രാഷ്ട്രീയ പ്രതിയോഗികളെ നിലക്കി നിർത്താൻ മാത്രമാണ് ഈ വിജിലൻസ് കേസുകൾ ഉപയോഗിക്കപ്പെടുന്നത് എന്നാണോ താങ്കളുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്? ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ നിയമനം തന്നെ, ബെഹ്റയുടെ നിയമനം തന്നെ ചട്ടവിരുദ്ധമാണ്. അദ്ദേഹം 11 മാസമായി ആ സ്ഥാനത്ത് തുടരുന്നു. ഏതൊക്കെ കേസുകളിൽ തീർപ്പുണ്ടായി എന്ന കാര്യത്തിൽ സംശയം, ഏതൊക്കെ കേസുകൾ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നു. ഇതില് ബഹുമാന്യനായ ഭാസുരേന്ദ്രബാബു സാർ പറഞ്ഞത് ഇതൊരു കീഴ്വഴക്കമല്ല, ഇതൊരു ധാർമ്മികതയുടെ പ്രശ്നമല്ല, ഔചിത്യത്തിൻ്റെയും അനൌചിത്യത്തിൻ്റെയും പ്രശ്നമല്ല, ഇതൊരു നിയമപ്രശ്നമാണ്. ഇത് ഇന്ത്യൻ പോലീസ് സർവീസ് കേഡർ റൂൾ അനുസരിച്ച് അതിൻ്റെ സെക്ഷൻ 11 അനുസരിച്ച് ഈ കേഡർ തസ്തികൾ 2 എണ്ണത്തിൽ ഒരാൾ ഒരേ സമയം ചുമതല വഹിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ലീവ് വേക്കൻസി ആണെങ്കിൽ അത് 6 മാസം വരെ പരമാവധി സർക്കാരിന് ചെയ്യാം. 6 മാസത്തിൽ കൂടുതലാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം എന്നുള്ളത് നിയമമാണ്. അപ്പോൾ അങ്ങനെ ഒരു നിയമം ഉള്ളപ്പോൾ അത് ലംഘിക്കുന്നത് സംസ്ഥാന സർക്കാർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു ലീവ് വേക്കൻസിയുടെ കാര്യമല്ല. നമുക്ക് അറിയാം, ഇത് ഡോക്ടർ സെൻകുമാർ വിരമിച്ചതിന് ശേഷം ജൂൺ 31 ഡയറക്ടറായി പൂർണ്ണ ചുമതലയാണ് നൽകിയത്. ലീവ് വേക്കൻസി അല്ലെന്ന് കൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ 6 മാസത്തിന് മേലുള്ള ഒരു മുൻകൂർ അനുമതി ചോദിക്കാനും നിർവാഹമില്ല. അപ്പോൾ ആ അങ്ങനെ ഒരു നടപടിക്രമങ്ങളുടെ ഗുരുതരമായൊരു വീഴ്ച ഇക്കാര്യത്തിൽ വന്നു എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഇത് കീഴ്വഴക്കമല്ല, ഇത് ധാർമ്മികതയുടെ പ്രശ്നമല്ല, ഇത് നിയമമാണ്. നിയമവാഴ്ച നിലവിലുള്ള ഒരു രാജ്യത്ത് നിയമം അനുസരിച്ച് കാര്യങ്ങൾ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് വിരുദ്ധമായി ഒരു ഇഗ്നോറൻസ്, നമുക്ക് സാറിനറിയാം, നിയമം അറിയില്ല എന്നത് ശിക്ഷയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അനന്തര നടപടികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനൊരു കാരണമല്ല. അത് ഒരു പൗരനു ബാധകമല്ലാത്ത പോലെ തന്നെ ഒരു സർക്കാരിനും ബാധകമല്ല. അതുകൊണ്ടാണ് നമ്മൾ നിയമവിദഗ്ധന്മാരെ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും, ഏതാണ്ട് 11 മാസം പൂർത്തിയായി, 11 മാസം കഴിഞ്ഞിട്ടും ഈ നടപടികൾ ഉണ്ടാവാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു ഈ കാര്യം ഇവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ വിജിലൻസിൻ്റെ പ്രവർത്തനം നമുക്കറിയാം, നിലവിൽ 3 അംഗീകരണം, ഡോക്ടർ ജേക്കബ് തോമസ് ഉണ്ട്, ഋഷിരാജ് സിംഗ് ഉണ്ട്, അസ്താനിയുണ്ട് ഉൾപ്പെടെ 3 പേര് ഈ തസ്തികകൾക്ക് യോഗ്യരായിട്ടുണ്ട്. അവരെ ആരെങ്കിലും നിയമിക്കേണ്ടതിന് പകരം 2 സുപ്രധാനമായ തസ്തികകളിൽ, അത് നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ ഹൈ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള 2 തസ്തികകൾ, അത് ആ 2 തസ്തികകളിലും ഒരാളെ നിയമിക്കുന്നത് അത് നിയമവിരുദ്ധമാണ് എന്നുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അല്ലാതെ കീഴ്വഴക്കത്തിൻ്റെ ലംഘനമല്ല.
അപ്പോൾ നിയമവാഴ്ച നിലവിലുള്ളൊരു സ്ഥലത്ത് എന്തുകൊണ്ട് സർക്കാർ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ, കാരണം കോടതിയിൽ നിന്നും പല പ്രാവശ്യം അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായി, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു വിജിലൻസ് ഡയറക്ടറെ നിയമിക്കാത്തതെന്ന് ചോദിച്ചു. പല രേഖകളും ഡയറക്ടറേറ്റിൽ പോയാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വരുന്നില്ല, അതുകൊണ്ട് കോടതി റിട്ടേൺ ഓർഡർ തന്നെ കൊടുത്തു. എന്തുകൊണ്ടാണ് ഇതിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തത്? അപ്പോൾ ഇത് കാരണം എന്ന് വെച്ചാൽ വളരെ, കാരണം ഒരു ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു DGP എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് വേറെ തിരക്കുള്ളയാളാണ്. അദ്ദേഹത്തെ തന്നെ ഈ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ മേധാവിയാക്കി നിയമിക്കുന്നതിന്റെ താല്പര്യം എന്ത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. പോകട്ടെ ശ്രീ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തിരക്ക് പോകട്ടെ. ഈ പോലീസ് മേധാവി തന്നെ വിജിലൻസ് തലപ്പത്തിരിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ കേസുകളുടെ ഭാവി എന്തായി എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതല്ലേ? ശ്രീ ഭാസ്വരേന്ദ്ര ബാബു, അഴിമതി കേസുകളിൽപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരടക്കം, അതിൽ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുണ്ട്, 30 ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ റദ്ദാക്കി. അത് വളരെ സ്വാഭാവികമായി നടന്നതാണ് എന്ന് കരുതേണ്ടതുണ്ടോ? അല്ല, അതിനകത്ത് ഈ സസ്പെൻഷൻ റദ്ദാക്കിയതിന് ഓരോ വ്യക്തിഗതമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. താങ്കൾ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഗവൺമെന്റിന് ആഗ്രഹിക്കുന്ന ഒരു വിജിലൻസ് ഡയറക്ടർ തന്നെ വരണമെന്നും ആ ഡയറക്ടറിലൂടെ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ സ്ഥാപിതമോ അല്ലാത്തതോ ആയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അതിന്റെ പിന്നിലുള്ളതെന്നുമാണ് താങ്കൾ അർത്ഥമാക്കുന്നത് എങ്കിൽ സർക്കാരിന്റെ ഒരു പ്രിവിലേജ് തന്നെയാണ് ആരാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുക. അത് ആ സർക്കാരിന്റെ നയമാണ്. നാം പരിശോധിക്കേണ്ടത് എന്താണ്? ഓരോ കേസുകളിലും സർക്കാരിന്റെ ആ നയപ്രഖ്യാപനം നിലപാട് കേസുകളിലെ കാര്യത്തിൽ സർക്കാരിന് ഇടപെടാൻ പാകത്തിൽ മാറി തീർന്നിട്ടുണ്ടോ? സർക്കാരിന്റെ താല്പര്യം കേസുകൾ വിട്ടുപോകാൻ വേണമെന്നാണെങ്കിൽ അത് നേടുന്നുണ്ടോ എന്നതാണല്ലോ. അതാണ് ബാബു, അഴിമതിക്കെതിരെ ശക്തമായ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ ഈ സർക്കാർ അധികാരത്തിൽ വന്നത്, അഴിമതിക്കാരെ പുറത്താക്കിക്കൊണ്ട്. അങ്ങനെയല്ലേ ശ്രീ ഭാസ്വരേന്ദ്ര ബാബു? അഴിമതിക്കെതിരെ സമരം ചെയ്തുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. ഏത് സർക്കാരിനെ പോലെയും ആ നിലപാടാണ് ഈ സർക്കാരും എടുത്തിട്ടുള്ളത്. ഏത് സർക്കാരിനെ പോലെയും എന്ന് പറഞ്ഞാൽ പറ്റില്ല. UDF സർക്കാരുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായി ഉയർന്നത് അഴിമതി തന്നെയായിരുന്നു. അതിൽ മനസ്സ് മടുത്തുകൊണ്ട് തന്നെയാണ് ജനം ഇടതുപക്ഷത്തെ അധികാരത്തിലേക്കത്. ആ യാഥാർത്ഥ്യം മറച്ചുവെക്കാൻ പറ്റില്ല. എന്നിട്ടിപ്പോൾ എന്തായിരിക്കുന്നു KM മാണി പ്രതിയായ 100 കോടിയുടെ വിജിലൻസ് കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നൽകാനുള്ളത്. അത് എന്തുകൊണ്ട്? അല്ല, അത് അട്ടിമറിക്കപ്പെടുന്നു എന്നല്ല, അത് കൈകാര്യം ചെയ്യുന്നതിൽ അട്ടിമറിക്കപ്പെടുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് അതേ സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് സൗകര്യപ്രദമായി ഒരു സമയം ലഭിച്ചില്ല എന്നാണ് പറഞ്ഞത്. ആ സമയം ലഭിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടാകും. ഒന്നര വർഷമായി സമയം ലഭിച്ചില്ല. ഒന്നര വർഷമായി ശരിയാണ്. ആ ഒന്നര വർഷമായിട്ട് ഒരു ഉറപ്പായി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി ആ നിലയ്ക്ക് ആ വകുപ്പിന് മാത്രമായി ഒരു തലവനും ഇതുവരെ വന്നിട്ടില്ലല്ലോ. 6 മാസമായി ആ നിലയ്ക്കുള്ള പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ചെയ്യുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയല്ല ശ്രീ പ്രതികരണം, അല്ല അതെ, ആ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം താങ്കൾ കേട്ടു എന്ന് മനസ്സിലാക്കിയാണ്. ഉദ്യോഗസ്ഥൻ പറഞ്ഞത് മറ്റു പല കേസുകളിലും വളരെ തിരക്കാണ്. അങ്ങനെ തിരക്കട്ടെ, ഏത് കേസാണ് ഇവിടെ തീർപ്പാക്കിയിരിക്കുന്നത്? ഏത് കേസിലാണ് നടപടി എടുത്തിരിക്കുന്നത്? ഏത് വിജിലൻസ് കേസിലാണ്? കഴിഞ്ഞ കുറച്ചുകാലമായി വിജിലൻസ് കേസുകളുടെ അവസ്ഥ എന്താണ്? അല്ല, അതിനകത്ത് ഇപ്പം നിങ്ങൾ മാണിയുടെ കേസ് പറഞ്ഞത് കൊണ്ടാണ് ആ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നതിന് നമുക്ക് തെളിവൊന്നുമില്ല. ഇതിൽ പരാതിക്കാരുടെ മൊഴി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ കാലം ഇത്രയായിട്ടും ഇതുവരെ കെ എം മാണി ചോദ്യം ചെയ്യാൻ വിജിലൻസ് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ്? അതെ, KM മാണിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് തയ്യാറായിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞത് ശരിയാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥനും അംഗീകരിച്ച കാര്യമാണ്. ഇവിടെ പ്രശ്നം അത് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണോ ഇല്ലയോ എന്നതാണ്. എല്ലാത്തിലുമുള്ള പ്രശ്നം എന്താണെന്ന് അറിയോ ശ്രീ ഭാസ്വരേന്ദ്ര ബാബു? സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണല്ലോ. പെൻഷൻ കൊടുക്കാനില്ല, ഒന്നിനും പണമില്ലാത്ത സാഹചര്യമാണല്ലോ. അപ്പോഴാണ് ഈ 100 കോടിയുടെ വിജിലൻസ് കേസ് അത് വേണ്ട എന്ന് വെക്കുന്നത്. ഇല്ല, അതൊരു നല്ല ആർഗ്യുമെന്റ് അല്ല. 100 കോടി കേസ് നടന്ന് ശിക്ഷിച്ചാൽ പോലും തിരിച്ച് ലഭിക്കാനും പോകുന്നില്ല. അത് പോകട്ടെ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത്തരമൊരു കേസ് പർപ്പസ്ഫുള്ളായിട്ട് ബോധപൂർവം മാണിയെ രക്ഷിക്കാനാണ് എന്ന് പറയുന്നതിന് വേണ്ടുമെന്നുള്ള തെളിവുകളുണ്ടോ ഇല്ലയോ എന്നതാണ്. പാറ്റൂർ കേസ് ഇപ്പോൾ വിചാരണയ്ക്ക് വന്നപ്പോൾ എന്തായി? FIR റദ്ദാക്കി. അത് സർക്കാരിന്റെ പിടിപ്പുകേടാണോ ആണെന്ന് സ്മൃതിക്ക് അഭിപ്രായമുണ്ടോ?
ഇതാണല്ലോ നമ്മുടെ അവസ്ഥ. ആ അവസ്ഥ മോശമാണെന്ന അഭിപ്രായം എനിക്കുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ് അതിൽ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന സംശയങ്ങളുമുണ്ട്. ആ കാര്യത്തെ കുറിച്ച് കോടതി പറഞ്ഞത് ഡിപ്പാർട്ട്മെന്റിന്റെ അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ള പേപ്പർ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് സ്മൃതി. ഒരു പഴയ നിയമം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പൈപ്പ് ഇടുന്ന സ്ഥലം മുഴുവൻ സർക്കാരിന്റെ ഉടമയിലാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നെങ്കിൽ അത് സ്ഥാപിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ നിലപാട് പ്രഖ്യാപിക്കുന്ന ഒരു ഉത്തരവ് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. അത്തരം ഉത്തരവ് ജേക്കബ് തോമസ് തലകുത്തി നിന്നാൽ ആ ഡിപ്പാർട്ട്മെന്റിന് കിട്ടാൻ പോകുന്നില്ല. ആ പേപ്പേഴ്സ് ഒക്കെ മിസ്സിംഗ് എന്ന നിലയ്ക്കാണ് എന്ന ഗണത്തിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. അവിടെയാണ് താങ്കൾ സൂചിപ്പിക്കുന്ന അപകടം കിടക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ശരി, താങ്കളേക്ക് വരാം. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പോൾ പാറ്റൂരിൽ തൊട്ട് കൈപൊള്ളി, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കേസും തൊടണ്ട എന്നൊരു നിലപാടിലേക്ക്, അതിപ്പോൾ പൊള്ളിയത് ഇന്നലെ മാത്രമാണ്, ഒരു കേസിലും അങ്ങനെ ഒരു എക്സ്ട്രീം സ്റ്റെപ്പിലേക്ക് പോകണ്ട എന്ന നിലപാട് സർക്കാർ എടുക്കുകയാണ്? അതോ കെ മാണിയുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്? 100 കോടിയുടെ വിജിലൻസ് കേസ് എന്ന് പറഞ്ഞത് കെ മാണിയുടെ മാത്രമല്ല, ആയുർവേദ സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട അവർക്ക് ഒരു ഗ്രൂപ്പിന് പ്രത്യേകം നികുതി ഇളവ് നൽകിയ കേസുമുണ്ട്. തോംസൺ ഗ്രൂപ്പ്, തൃശ്ശൂരിലെ കോഴി മൊത്തക്കച്ചവടക്കാരായ തോംസൺ ഗ്രൂപ്പിന് നികുതി ഇളവ് നൽകിയത് 65 കോടി രൂപയാണ്. ഇതിൽ കൃത്യമായ വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള അന്വേഷണവും മുന്നോട്ട് പോകുന്നില്ല. സ്മൃതി, ഇവിടെ ഈ കെ എം മാണി സാറിൻ്റെ കേസിലേക്ക് മാത്രമായി ഈ ചർച്ച ചുരുക്കുന്നത് ശരിയല്ല. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സ്മൃതി മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വളരെ കൊട്ടിക്കോട്ടിച്ച് ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ നിയമനം, വളരെ പ്രഖ്യാപിത നിയമനം, ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം അഴിമതി വിരുദ്ധം നിലപാടുകളാണ്. അതിൻ്റെ പേരിൽ ഞങ്ങളിത് ആ വിജിലൻസിൻ്റെ ഡയറക്ടറെ വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജേക്കബ് തോമസിനെ വെച്ചു. അതിനുശേഷം ഒന്ന് കണ്ണോടിച്ച് നോക്കുക എന്താ നടന്നിട്ടുള്ളതെന്ന്. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ, ബാക്കിയെല്ലാം നമ്മൾ ചർച്ച ചെയ്താണ്, നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ ഏത് കേസിലാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് യു ഡി എഫ് സർക്കാരിനെ, അവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്, യു ഡി എഫ് സർക്കാരിനെ ആക്രമിക്കുക, അതിലൂടെ ഒരു തുടർഭരണത്തിനുള്ള സാധ്യത അവസാനിപ്പിക്കുക എന്ന് ചേർന്നുകൊണ്ട് എൽ ഡി എഫും ചില ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നു അതൊന്നും ഉണ്ടായിരുന്ന കേസുകളെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങളാരും കേട്ടില്ല. ഇപ്പോൾ അതെല്ലാം ശരിവയ്ക്കുകയാണ്. പാറ്റൂർ കേസായാലും അത് തന്നെയാണ്, സോളാർ കേസായാലും അത് തന്നെയാണ്, ശ്രീ കെ എം മാണിക്കെതിരെയുള്ളതും ശ്രീ കെ ബാബുവിനെതിരെയുള്ളതും. 2 വർഷമാകുന്നല്ലോ, ഇപ്പോൾ 20 മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ജ്യോതികുമാർ ചാമക്കാല, കെ മാണിയുടെ കേസിലേക്ക് തന്നെ വരാം. കെ മാണിയിലേക്ക് ചുരുക്കണ്ട എന്ന് പറയുമ്പോൾ അതിലും താങ്കൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കെ മാണി അങ്ങോട്ടും ഇങ്ങോട്ടും എന്നല്ല നിൽക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വിടാനും വയ്യ. സ്മൃതി, അതിനകത്ത് വേറെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ 1.5 വർഷമായി എൽ ഡി എഫ് നീട്ടിക്കൊണ്ടുവന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സ്മൃതി നിഷേധിക്കുന്നില്ല. അതിനകത്ത് ഒരു കാവ്യനീതിയുടെ ഭാഗം കൂടെ ഉണ്ട്. ശ്രീ കെ എം മാണി സംസ്ഥാന അസംബ്ലിയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ആ ബഡ്ജറ്റ് തടസ്സപ്പെടുത്തിയ ആർക്കായിരുന്നു ഉണ്ടായിരുന്നത്? സ്മൃതി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാലത്തിന്റെ ഒരു കാവ്യനീതി അവിടെ പ്രകടമാണ്. ഞാൻ പറഞ്ഞത് അന്നത്തെ സംഭവത്തെ കുറിച്ചാണ്. അതായത് ആ സംഭവം ഉണ്ടായപ്പോൾ അന്ന് അതിനകത്ത് താണ്ഡവ നൃത്തമാടിയതാരാണ് ഒരു എം എൽ എയാണ് ശ്രീ വി ശിവൻകുട്ടി. അദ്ദേഹം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഞാൻ അതിലേക്ക് വരാം. ഒറ്റ മിനിറ്റ്, അതൊന്നും തീർത്തോട്ടെ. രണ്ടാമത്, ഇവിടെ മന്ത്രിയായിരുന്ന ശ്രീ ഇ പി ജയരാജനായിരുന്നു അവിടെ കസേര മറിച്ചിട്ടത്, അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം പോയി. മൂന്നാമത്, ആ ഡയസിലുണ്ടായിരുന്നതാണ് സ്പീക്കർ, 50,000 രൂപയുടെ കണ്ണട അഴിമതിയിൽ കുടുങ്ങി നിൽക്കുന്നു അദ്ദേഹം. അപ്പോൾ അത് കാലഘട്ടം കരുതി വെച്ച ഒരു കാവ്യനീതിയാണ്, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വിജിലൻസിനെ സംബന്ധിച്ച് കൊട്ടിക്കോഴിച്ച് അദ്ദേഹത്തെ നിയമിച്ച, ജേക്കബ് തോമസിനെ നിയമിച്ച